ബാർകോഴ കേസിലെ മാധ്യമ ചർച്ചകൾ ഹൈക്കോടതി വിലക്കി. കോടതിയിൽ വിജിലൻസ് നൽകിയ രഹസ്യ വിവരങ്ങൾ മാധ്യമങ്ങൾ ചർച്ചയാക്കിയെന്ന കെ എം മാണിയുടെ പരാതിയെ തുടർന്നാണ് കോടതി നടപടി. അന്വേഷണ വിവരങ്ങൾ പുറത്തുപോയതിൽ വിജിലൻസിനെ ഹൈക്കോടതി അതൃപ്തി അറിയിച്ചു. രഹസ്യ വിവരങ്ങൾ പുറത്തായാൽ അന്വേഷണത്തെ ബാധിക്കുമെന്നായിരുന്നു കോടതി നിലപാട്. ബാർകോഴക്കേസിൽ ഇടക്കാല അന്വേഷണ പുരോഗതി റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ വിജിലൻസ് ഹൈക്കോടതിക്ക് കൈമാറിയിരുന്നു. കെ എം മാണിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ പര്യാപ്തമായ തെളിവുകൾ ലഭ്യമായിട്ടില്ലെന്നാണ് വിജിലൻസ് നൽകുന്ന സൂചന. വിജിലൻസ് കോടതിക്ക് നൽകിയ രഹസ്യ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം മാധ്യമങ്ങൾ ചർച്ച ചെയ്തുവെന്ന് കെ എം മാണിയുടെ അഭിഭാഷകനാണ് കോടതിയെ അറിയിച്ചത്. ഇത്തരം ചർച്ചകൾ വിലക്കണമെന്നും കെ എം മാണിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. മുദ്രവെച്ച കവറിൽ കോടതിയിൽ നൽകിയ രേഖ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത് ഗൗരവമുള്ള വിഷയമാണെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. വിവരങ്ങൾ ചോർന്നതിലുള്ള അതൃപ്തി ഹൈക്കോടതി വിജിലൻസിനെ അറിയിക്കുകയും ചെയ്തു. ബാർകോഴക്കേസിലെ വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള മാധ്യമ ചർച്ചകൾ കോടതി ഇതോടെ വിലക്കി. അന്വേഷണ വിശദാംശങ്ങൾ പുറത്തുവിടരുതെന്ന് കോടതി വിജിലൻസിനോട് ആവശ്യപ്പെട്ടു. വിവരങ്ങൾ ചോർന്നതിൽ ആഭ്യന്തര പരിശോധന നടത്തുന്നുണ്ടെന്ന് വിജിലൻസ് ഹൈക്കോടതി അറിയിച്ചു. മാധ്യമങ്ങൾ ചർച്ച നടത്തുന്നത് കേസിന്റെ അന്വേഷണ പുരോഗതിയെ ബാധിക്കുമെന്ന് ഹൈക്കോടതി വിലയിരുത്തി. അന്വേഷണം പൂർത്തിയാക്കാൻ 45 ദിവസം കൂടി ഹൈക്കോടതി നേരത്തെ വിജിലൻസിന് അനുവദിച്ചിരുന്നു. കെ എം മാണിക്കെതിരെ ശാസ്ത്രീയ തെളിവുകൾ ലഭ്യമല്ലാത്തതിനാൽ അന്വേഷണം അവസാനിപ്പിക്കാനാണ് വിജിലൻസിന്റെ നീക്കം. എന്നാൽ ഇത്തരം കേസുകളിൽ മാധ്യമ ചർച്ചകൾ വിലക്കുന്നത് അസാധാരണമാണെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. തന്നെയുമല്ല, ഇക്കാര്യത്തിൽ ആരോപണ വിധേയനായ കെ എം മാണിയുടെ ആവശ്യം കണക്കിലെടുത്താണ് കോടതി ഈ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തത്. റിപ്പോർട്ടർ, കൊച്ചി.